മല്ലു കെ ബി എഫ് സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നിങ്ങൾ തുടരണം. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് അഭ്യർത്ഥനയുമായി കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ ഡിഫൻഡറായ മോണ്ടനഗിൻ താരം മിലോസ് ഡിങ്കിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും ഹോം മത്സരങ്ങളായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനും സാധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഈ രണ്ട് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് തുടർ വിജയം സ്വന്തമാക്കാൻ സാധിച്ചത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ സപ്പോർട്ട് കൊണ്ടെന്നാണെന്ന് മിലോസ് ഡിങ്കിച്ച് അവകാശപ്പെടുന്നത്. ഏതായാലും അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്, മികച്ച ആരാധകരിൽ നിന്നുള്ള അവിശ്വസനീയമായ പിന്തുണ കൊണ്ടാണ് തുടർ വിജയങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ തനിക്ക് കൂടുതൽ മികച്ച രീതിയിൽ ഗ്രൗണ്ടിൽ കളിക്കാൻ സാധിക്കുന്നത് ഇത്രയധികം ആരാധകരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണെന്നും ഇത് നിങ്ങൾ തുടരണം. ഈ ഒരു പിന്തുണ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. അതുപോലെ തന്നെ തനിക്കും മികച്ചത് പുറത്തെടുക്കാൻ ആരാധകരുടെ സപ്പോർട്ട് കൊണ്ടും അവരുടെ ചാൻറ്റിങ് കൊണ്ടെല്ലാം തനിക്ക് സാധിക്കുന്നു. ടീമിന് നൽകുന്ന ഈ ഒരു പിന്തുണ നിങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് മിലോസ് ഡിങ്കിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വ്യക്തമാണ്, കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ രണ്ട് മത്സരങ്ങളും വിജയിക്കാൻ സാധിച്ചത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പിന്തുണ കൊണ്ട് മാത്രമാണെന്നും അതുപോലെ തന്നെ മിലോസ് ഡിങ്കിച്ചിനും ഇത്തരത്തിൽ മികച്ച രീതിയിലുള്ള പെർഫോമൻസ് കളിക്കളത്തിൽ കാഴ്ചവെക്കാൻ സാധിക്കുന്നത് ആരാധകരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണെന്ന് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഏതായാലും മിലോസ് ഡിങ്കിച്ചിന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.